അമ്മക്കുരങ്ങും മകൻ പ്ലാസ്റ്റിക് കണ്ടോ, പ്ലാസ്റ്റിക് ഇട്ട് കൊടുത്തു. നമ്മളൊരിക്കലും ചെയ്തുകൂടാത്തൊരു കാര്യമാണിത്. കുരങ്ങനെ തീറ്റി കൊടുക്കുന്നുണ്ടോ ആളുകൾ. ഒരിക്കലും നമ്മൾ കാട്ടിലുള്ള ജീവികൾക്ക് നമ്മൾ തീറ്റി കൊടുക്കരുത്. കാര്യം അത് ഒന്നാമത് ഫോറസ്റ്റുകാർ നമ്മളെ കണ്ടാൽ നമ്മളെ പിടിച്ച് നമുക്ക് ഫൈൻ അടിക്കും. രണ്ടാമത് കുരങ്ങന് ഉൾപ്പെടെ ഈ മൃഗങ്ങൾ സാധനങ്ങൾ നമ്മളുടെ നിന്ന് തോണ്ടിയെടുത്തുകൊണ്ട് പോകും. മൂന്നാമത് അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് നമ്മളുടെ ഭക്ഷണ സാധനങ്ങളല്ല അവർ കഴിക്കുന്നത്. അപ്പോൾ അത് അവർക്ക് കഴിക്കുന്നത് അവർക്ക് നല്ലത് ആവില്ല. അവരുടെ ശരീരത്തിനും അവരുടെ ആരോഗ്യത്തിനും അത് വളരെ ദോഷമാണ്. ഇതിപ്പം ഈ വണ്ടിക്കാർ അങ്ങനെ ഭക്ഷണം കൊടുക്കുന്നു. അവർ വണ്ടി നിർത്തിയിട്ട് അവർ കുരങ്ങനെ ഭക്ഷണം കൊടുക്കുകയാണ്. കൊച്ചുങ്ങളൊക്കെ ഒരു കുഞ്ഞ് ആ കുരങ്ങൻ്റെ വയറിലിരുന്ന് നിൽക്കുന്നുണ്ടോ. അമ്മക്കുരങ്ങും മകൻ പ്ലാസ്റ്റിക് കണ്ടോ, പ്ലാസ്റ്റിക് ഇട്ട് കൊടുത്തു. പഴമാണ് കൊടുത്തിരിക്കുന്നത്, പക്ഷെ അതിൻ്റെ കൂടെ പ്ലാസ്റ്റിക്കും. അതാണ് അതിനകത്ത് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം. പിന്നീട് ഞങ്ങൾ പോയത് കുറവ ദ്വീപിലേക്കാണ്. ഇല്ലില്ല, തന്നെ പൊക്കോളൂ. അവിടെ ചെന്ന് പിടിച്ച് കയറണ്ടേ? തന്നെ പിടിക്കണ്ടേ നമ്മൾ തന്നെ? അവിടെ ആണല്ലോ. അവിടം വരെയാണ് സിപ്പ് ലൈനിൻ്റെ ഏറ്റവും. ഇത് എത്ര മീറ്റർ ഉണ്ട്? 370. അപ്പോൾ ജോർജി കുറവ സിപ്പ് ലൈൻ ചെയ്യുന്നു. അടി 3, 2, 1. അപ്പോൾ തിരിച്ചു വരുന്നത് ഇവിടെയാണ്, ഈ പോയിന്റിലാണ് വരിക. അവിടുന്ന് വിട്ടിട്ട് അവിടുന്ന് വിടാൻ പോകുന്നു. That's it. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? കുഴപ്പമില്ല, പക്ഷേ എന്തെങ്കിലും വല്ല നദിയുടെയൊക്കെ മേളിക്കൂടി ആയിരുന്നെങ്കിൽ. എത്ര ചാർജ്? 20. അപ്പോൾ കുറവ ദ്വീപിൻ്റെ കുറവ സിപ്പ് ലൈൻ 200 രൂപയുള്ളൂ റേറ്റ്. അത് നിങ്ങളുടെ പേരെന്താ? ശ്രീജിത്താണ് ഇവിടെ കാര്യങ്ങൾ നടത്തുന്നത്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. കുറവ സിപ്പ് ലൈൻ നമ്മൾ കുറവ ദ്വീപിൽ അവിടുന്ന് കുറവ ദ്വീപിൽ നിന്ന് നമ്മൾ വിട്ടു ഇപ്പോൾ പുൽപ്പള്ളി കാടിനകത്തോട്ട് കയറിയിരിക്കുകയാണ്. കുറവ ദ്വീപിൽ വേറെ അവിടെ ഒരു ദിവസം കുറച്ച് ലിമിറ്റഡ് നമ്പർ ഓഫ് ടിക്കറ്റ് കൊടുക്കുകയുള്ളൂ. അത് കാരണം നമ്മൾക്കത് കിട്ടുമെന്ന് തോന്നിയില്ല. അത് കാരണം നമ്മൾ ടിക്കറ്റ് ചോദിക്കാനും പോയില്ല. ഞങ്ങൾ നേരെ തിരിച്ചു അവിടുന്ന് പുൽപ്പള്ളി കാട്ടിൽ കൂടെ ബത്തേരി എത്തിയിട്ട് ബത്തേരിയിൽ നിന്ന് മുത്തങ്ങയ്ക്ക് പോകാനുള്ള ഒരു റൂട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുൽപ്പള്ളി കാട്ടിലൂടെയാണ് പോകുന്നത്. കാടിനകത്ത് വീണ്ടും കയറിയിരിക്കുകയാണ്.
ഇപ്പോൾ സമയം എന്തായാലും 1:30 ആയപ്പോൾ നല്ല വെയിലാണ്. മൃഗങ്ങളെ ഒന്നും കാണുമെന്നൊന്നും പ്രതീക്ഷയില്ല. എന്നാലും കാടിനുള്ളിലെ കാഴ്ചകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. സഫാരി തുടങ്ങുന്ന മുത്തങ്ങ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. സഫാരിക്ക് പോകുന്ന ജീപ്പുകളായി കിടക്കുന്നു, പച്ച ജീപ്പ്. നമ്മൾ വന്ന എപ്പോൾ വേണമെങ്കിൽ പോവാം. ഇല്ല, ഇവർക്ക് 3:30 വിടുന്നു രാത്രി അല്ലെ വൈകിട്ടോ? ഇത് സീതാദേവി ഹനുമാൻ ക്ഷേത്രമാണ്. ഇതിനെപ്പറ്റി ഒരു ശ്രീരാമക്ഷേത്രം, അങ്ങപ്പുറം സീതാദേവിയുടെ ഹനുമാന്റെയും ക്ഷേത്രമുണ്ട്. മുത്തങ്ങയിൽ വന്നാൽ തേൻ മേടിക്കാതെ പോകുന്നത് ശരിയല്ല. അതൊരു പതിവാണ്. ഇത്തവണയും ആ പതിവ് തെറ്റിച്ചില്ല. തേൻ കിട്ടാനില്ലാത്ത ചില സീസണുകളുണ്ട്. ആ സീസണിൽ മാത്രമേ തേൻ മേടിക്കാതെ ഇവിടുന്ന് പോകാറുള്ളൂ. അല്ലെങ്കിൽ സ്ഥിരം തേൻ മേടിച്ചിട്ട് തന്നെ പോകാറ്. മുത്തങ്ങയിൽ കിട്ടുന്ന തേനിനെ പറ്റി, തേനിൻ്റെ ഗുണത്തെയും അങ്ങനത്തെ അവിടുത്തെ ഓഫീസിനെയും പറ്റി ഞാനൊരു വീഡിയോ നേരത്തെ പറഞ്ഞിരുന്നു, നേരത്തെയുള്ള വീഡിയോയിൽ. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ ബയോയിലിടാം. വീണ്ടും നമ്മൾ വണ്ടി ഓടിച്ച് മുത്തങ്ങയും കഴിഞ്ഞിട്ട് നമ്മൾ ബന്ദിപ്പൂർ വനത്തിലെത്തിയിരിക്കുകയാണ്. ബന്ദിപ്പൂരിലൂടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. കർണാടകത്തിൽ കയറി. ചെറുതായിട്ട് മഴയൊന്ന് പെയ്തു. അത് കാരണം വലിയ കാഴ്ചകളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും ബന്ദിപ്പൂരെ ചില കാഴ്ചകൾ, ബന്ദിപ്പൂർ വനത്തിൽ കൂടെയുള്ള യാത്രകളുടെ കാഴ്ചകൾ. വേനൽ തുടങ്ങിയ കാരണവും ഏകദേശം മാർച്ച് ഏപ്രിൽ മുഴുവൻ ബന്ദിപ്പൂർ വനങ്ങൾ ഇതുപോലെ ഡ്രൈ ആയിരിക്കും. ഇലയെല്ലാം പൊഴിഞ്ഞ മരങ്ങൾ ഇങ്ങനെ കാണാം. മൃഗങ്ങളെ കാണാനും സാധ്യത വളരെ വിരളമാണ്. എന്നാലും രാവിലെ സമയങ്ങളിൽ ഒരുപക്ഷെ ഇവിടെ കണ്ടേക്കാം. അല്ലാത്തപ്പോഴെല്ലാം മൃഗങ്ങളെ കാണാനും സാധ്യത വളരെ കുറവാണ്. കർണാടകത്തിലുള്ള ഒരു ഒട്ട് കാടുകളിലെയും ഒരു കാലാവസ്ഥ ഇങ്ങനെയാണ് ഇപ്പോൾ. ഇതിപ്പോൾ ആളുകൾ, ഫോറസ്റ്റുകാരവിടെ തീ ഇട്ടുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളാണ് കണ്ടത്. പൂത്ത് നിൽക്കുന്ന ഒരു മരം കണ്ട, ഒരു മരം നിറച്ച് ചുവന്ന പൂക്കളും മറ്റൊരു മരം നിറച്ച് മഞ്ഞപ്പൂക്കളും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതായാലും നല്ല മഴയുണ്ട്. മഴയത്ത് ഞങ്ങളിപ്പോൾ കോട്ടയത്തേക്ക് യാത്ര പോവുകയാണ്. ഇനിയിപ്പോൾ കാണാം മഴ. നല്ല സൂപ്പർ മഴയാണ്. പടപടാന്നടിക്കുന്നു. വീണ്ടും സന്ധിക്കും വരെ വണക്കം. മുത്തങ്ങ തൊട്ട് ബത്തേരിയിൽ നിന്ന് നമ്മൾ കോട്ടയത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പം മീനങ്ങാടി എത്തിയപ്പോൾ ഇവിടെ ഇതുവരെ പെരുമഴയെന്ന് പറഞ്ഞാൽ പെരുമഴയെന്ന് തകർത്ത് പെയ്യുമായിരുന്നു. ഇപ്പോൾ മീനങ്ങാടി എത്തിയപ്പോൾ മഴയേ ഇല്ല. ഇവിടെയെല്ലാം ഉണങ്ങി കിടക്കുന്നു.